മഹാരാഷ്ട്രയിൽ ഹെലികോപ്റ്റർ തകർന്നു വീണ് 3 പേർ മരിച്ചു. പൂനെയിലെ ബാവ്ധാനിലാണ് അപകടമുണ്ടായത്. 2 പൈലറ്റും ഒരു എഞ്ചിനീയറുമാണ് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ 6:45ഓടെയാണ് സംഭവം. മലയോര മേഖലയിലാണ് ഹെലികോപ്റ്റർ തകർന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇത് ആരുടെ ഹെലികോപ്റ്ററാണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ലെന്നും ഇൻസ്പെക്ടർ പറഞ്ഞു. आज ऑक्सफोर्ड हेलीपैड बावधन से हेरिटेज एविएशन का एक प्राइवेट हेलीकॉप्टर टेक ऑफ हुआ. सुबह 7:30 बजे वो टेक ऑफ के तुरंत बाद क्रैश होने की जानकारी मिली है. यहाँ पे रश होने के बाद यहाँ से उस हेलीकॉप्टर में 2 पायलट और एक इंजीनियर इनकी डेथ हुई है. इनकी प्राइमरी इंफॉर्मेशन ये है कि तुरंत टेक ऑफ के बाद ही क्रैश का इंसिडेंस हुआ है. ഓക്സ്ഫോർഡ് ഗോൾഫ് ക്ലബിന്റെ ഹെലിപാഡിൽ നിന്നാണ് ഹെലികോപ്റ്റർ പറന്നുയർന്നതെന്നാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രദേശത്തെ കനത്ത മൂടൽമഞ്ഞാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മരിച്ചവരുടെ പേര് വിവരങ്ങൾ പോലീസ് ഇതുവരെയായിട്ടും പുറത്തുവിട്ടിട്ടില്ല. When we reach on the spot, we notice that there is a plane crash and the entire parts were scattered. There is a smoldering fires were burning continuously. We could able to extract 3 casualties, and these casualties were handed over to the police. Now the police has confiscated the entire area, and initially we got the information that is some heritage aviation company, they have the chopper of this, and rest other fatal inquiries, fatal information is yet to be ascertained. ന്യൂസ് ഡെസ്ക് Zee Malayalam ന്യൂസ്. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam ന്യൂസ് ലഭ്യം.